തീരപ്രദേശത്തെ സ്ത്രീകളിലെ വർദ്ധിച്ചു വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പഠനത്തിന് വിധേയമാക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. തീരദേശ ക്യാമ്പയിന്റെ ഭാഗമായി ചെല്ലാനത്തെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ രോഗബാധിതരായ സ്ത്രീകളെ വീടുകളിലെത്തി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. ചെല്ലാനത്ത് ഡി അഡീഷൻ സെന്ററിന്റെ ആവശ്യകത സ്ത്രീകളുടെ പ്രതികരണത്തിൽ നിന്നും ബോധ്യപ്പെട്ടതായും ഏകോപന യോഗത്തിന് ശേഷം വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. തീരദേശ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കി പരിഹരിക്കുന്നതിനാണ് വനിതാ കമ്മീഷൻ തീരദേശ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണ് ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം. ചെല്ലാനത്തെ സ്ത്രീകൾ ശ്വാസകോശ ത്വക്ക് സംബന്ധമായ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പ്രദേശത്തെ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടാണ് ത്വക്ക് രോഗം വർദ്ധിച്ചു വരുന്നതെന്നും സ്ത്രീകളിൽ അർബുദം വർദ്ധിച്ചു വരുന്നതായി ജനപ്രതിനിധികൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ ആവശ്യമാണെന്നും രോഗബാധിതരുടെ വീടുകൾ സന്ദർശിച്ച ശേഷം വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. ഇന്നിവിടെ ചെല്ലാനത്ത് വീടുകൾ സന്ദർശിക്കുകയും വീട്ടിലുള്ള നമ്മുടെ സഹോദരിമാരുടെ അവസ്ഥ നേരിട്ട് മനസ്സിലാക്കാനും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു മീറ്റിങ്ങിലൂടെ ഇവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും അതിന് പരിഹാരം കാണുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ചെല്ലാനം സാമൂഹ്യാരോഗ്യ കേന്ദ്രം സന്ദർശിച്ച് സ്ത്രീകൾ നേരിടുന്ന രോഗങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുകയും കേന്ദ്രത്തിലെ പ്രവർത്തനങ്ങൾ വനിതാ കമ്മീഷൻ വിലയിരുത്തുകയും ചെയ്തു. വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി, വി ആർ മഹിളാമണി, അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി പ്രസാദ്, വാർഡ് മെമ്പർമാരായ കെ കൃഷ്ണകുമാർ, സീമ ബിനോയ്, വനിതാ വികസന കോർപ്പറേഷൻ ഡയറക്ടർ അഡ്വക്കേറ്റ് ടി വി അനിത, വനിതാ കമ്മീഷൻ പ്രൊജക്ട് ഓഫീസർ എൻ ദിവ്യ, റിസർച്ച് ഓഫീസർ എ ആർ അർച്ചന, ആന്റണി ശീലൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ക്യാമ്പിന്റെ ഭാഗമായി ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച ഏകോപന യോഗത്തിന്റെ ഉദ്ഘാടനം വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി നിർവഹിച്ചു. ഗാർഹിക പീഡനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നമാണ്. മദ്യാസക്തിയുടെയും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെയും ഭാഗമായിട്ട് ഉണ്ടാകുന്ന ഗാർഹിക പീഡനങ്ങൾ, ഗാർഹിക അതിക്രമങ്ങൾക്ക് ഇരകളാകുന്ന ഒട്ടനവധി സ്ത്രീകൾ ഈ പ്രദേശത്തുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടേയുള്ളൂ. ചെല്ലാനത്ത് ഡി അഡിക്ഷൻ സെന്ററിന്റെ ആവശ്യകത സ്ത്രീകളുടെ പ്രതികരണത്തിൽ നിന്നും ബോധ്യപ്പെട്ടതായും സേവന മനസ്ഥിതിയോടെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും ചെല്ലാനത്തെ ജനകീയ മുന്നേറ്റത്തിൽ മാതൃകയാണെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി, ഇന്ദിര രവീന്ദ്രൻ, പള്ളൂരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി, ചെല്ലാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനില സെബാസ്റ്റ്യൻ, വനിതാ വികസന കോർപ്പറേഷൻ ഡയറക്ടർ അഡ്വക്കേറ്റ് ടി വി അനിത, വനിതാ കമ്മീഷൻ പ്രൊജക്ട് ഓഫീസർ എൻ ദിവ്യ, റിസർച്ച് ഓഫീസർ എ ആർ അർച്ചന, പോലീസ് ഓഫീസർ മുജീബ്, എക്സൈസ് ഓഫീസർ കനക എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കൊച്ചി. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സായി ആസ്വദിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലമാണോ കൊച്ചിയിൽ അന്വേഷിക്കുന്നത് എങ്കിൽ സോൾട്ടിനേക്കാൾ മികച്ചൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഇവിടെ സോൾട്ട് സ്പെഷ്യൽ മുർച്ചി മന്തി, മുറാഷ് മന്തി, സാബ മന്തി, ബ്രോസ്റ്റഡ് മന്തി, അങ്ങനെ 20 മന്തി ഐറ്റംസ് ഇവിടെ സോൾട്ട് റെസ്റ്റോറൻറ്റ്, തോപ്പുംപടി ആൻഡ് പനപ്പള്ളി നഗർ.